2020 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയം മറികടക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന കേസിൽ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വാഷിംഗ്ടൺ DCയിലെ ഫെഡറൽ കോടതിക്ക് മുമ്പാകെ ഹാജരായി. അറസ്റ്റ് ചെയ്ത ട്രംപിനെ കുറ്റപത്രം വായിച്ച് കേൾപ്പിച്ചു. ഗൂഢാലോചന അടക്കമുള്ള കുറ്റങ്ങൾ ട്രംപ് നിഷേധിച്ചു. കേസ് ഈ മാസം 28 വീണ്ടും പരിഗണിക്കും. ആഫ്രിക്കൻ രാജ്യമായ എത്യോപ്യയിലെ അംഹാര മേഖലയിൽ സായുധരായ ഗോത്രവിഭാഗവും സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടൽ ശക്തം. ഫാനോ എന്ന ഗോത്രവിഭാഗത്തെ നിരായുധീകരിക്കാനുള്ള സർക്കാർ ശ്രമമാണ് സംഘട്ടനത്തിന് കാരണം. കഴിഞ്ഞ ഏപ്രിൽ മുതൽ മേഖലയിൽ അസ്ഥിരതയുണ്ട്. സായുധ വിഭാഗത്തെ തകർക്കാൻ കഴിഞ്ഞ വർഷവും സൈന്യം ശ്രമിച്ചിരുന്നു. അംഹാരയിലെ ജനങ്ങളുടെ ആശങ്കകൾ മനസ്സിലാക്കുന്നതായും സമാധാനപരമായ പരിഹാരം കാണാൻ ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന് ഉപപ്രധാനമന്ത്രി ദമക് മെഗോനൻ പറഞ്ഞു. IS തലവൻ അബു ഹുസൈൻ അൽ ഹുസൈനി അൽ ഖുറേഷി സിറിയയിൽ കൊല്ലപ്പെട്ടു. ഇഡ്ലി പ്രവശ്യയിലെ ഹയാത് തഹ്രീർ അൽഷാം ഗ്രൂപ്പുമായുള്ള ഏറ്റുമുട്ടലിലാണ് കൊല്ലപ്പെട്ടത്. സിറിയയിലെ നേതാവിനെ തുർക്കി രഹസ്യാന്വേഷണ സേന വധിച്ചതായി തുർക്കി പ്രസിഡന്റ് റസിപ് തയ്യിപ് എർദോഗൻ ഏപ്രിലിൽ അവകാശപ്പെട്ടിരുന്നെങ്കിലും IS ഇത് നിഷേധിച്ചിരുന്നു. പരിസ്ഥിതി വിരുദ്ധമായ എണ്ണഖനന നയത്തിൽ പ്രതിഷേധിച്ച ഗ്രീൻ പീസ് പ്രവർത്തകർ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്കിന്റെ സ്വകാര്യ വസതി കറുത്ത തുണികൊണ്ട് മൂടി. യോർക്ഷറിലെ വസതിക്ക് മുകളിൽ കയറിയ 4 പേരാണ് കറുത്ത തുണിയിട്ട് വീട് മറച്ചത്. 5 മണിക്കൂർ വീടിന് മുകളിൽ ചെലവഴിച്ച പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. കാലാവസ്ഥാ വ്യതിയാനം തടയാൻ ബ്രിട്ടീഷ് സർക്കാരിന് ആത്മാർത്ഥതയില്ലെന്ന വിമർശനത്തിനിടെയാണ് പുതിയ എണ്ണ പ്രകൃതിവാതക പദ്ധതികൾക്ക് അദ്ദേഹം അനുമതി നൽകിയത്.